എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബിൻ്റെ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ പാടത്തെത്തിയിരിക്കുകയാണ്. പാടം ഫുള്ളായിട്ട് ഞാൻ കാണിച്ചു തരാം. കണ്ടത് ഇത് തോടൊക്കെയാണ്. കണ്ട ചൂട് ഇറങ്ങി കാണിച്ചത്. അപ്പോൾ നമുക്കിനി തോട്ടിൻ്റെ അകത്ത് മീനെ കാണാം. അപ്പോൾ നമുക്ക് ദേ ഇവിടെ പോവാം. കണ്ടത് ഇങ്ങനെയാണ് പോയത്. നമുക്ക് അവിടെ പോകാനുണ്ട്. നമ്മളുടെ സ്ഥലത്തെത്തിയത് ഇതാണ് പാടം. കണ്ടോ, നല്ല പാടം. പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ ചാലാണ്, തീൻ്റെ വെള്ളം ഒക്കെ ഉണ്ട്. അപ്പോൾ ഗൈസ്, ദേ നമ്മൾ പാടത്തിൻ്റെ അടുത്തേക്ക് എത്തി. ഇപ്പോൾ ഇവിടെ നല്ല പൂക്കളൊക്കെ ഉണ്ട്. കണ്ടോ. അപ്പോൾ ഞാൻ പഞ്ഞിമരം കാണിച്ചു തരാം. തീണ്ട ഇതാണ് നമ്മുടെ ഫുൾ പാടം. കണ്ടോ, അവിടെയൊക്കെ റോഡാണ്. കണ്ടോ, ഇങ്ങോട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കതൊരു പിന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. കേട്ടോ, വെള്ളമൊക്കെ ദേ ഇവിടുത്തെ വെള്ളം പാടത്തേക്ക് ഇറങ്ങി പോവാണ്. കണ്ടോ, ഇവിടെ ഇപ്പം മഴക്കാറുണ്ട്, അതുകൊണ്ടാണ് നമുക്ക് മേഘത്തെ ഡാർക്കായിട്ട് കാണാൻ കഴിയുന്നത്. ഈ കൊക്കുകളൊക്കെ പറന്നു കാണാൻ നല്ല കാറ്റൊക്കെ ഉണ്ട്. പിന്നെ അവിടെ റോഡൊക്കെയാണ്. കണ്ടതേ നമ്മുടെ പാടം എല്ലാവരും കണ്ടു. അപ്പോൾ ഞാൻ ഇപ്പോൾ കാണിക്കുന്നത് നമ്മുടെ പഞ്ഞിമരമാണ്. പഞ്ഞിമരം കാണിച്ചു തരാം. ഇതാണ് പഞ്ഞിമരം. ഞാൻ ഞാൻ അങ്ങോട്ട് കണ്ടോ, ഇതാണ് നമ്മുടെ പഞ്ഞിമരം. അതിൻ്റെ ഇലകളാണത്, കൊമ്പുകളൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇനി ഇവിടെ നിറച്ച് റബ്ബർ തോട്ടങ്ങളാണ്. കണ്ടോ, ഇപ്പറേ അതേ റബ്ബർ തോട്ടം, പിന്നെ അവിടെ പാടം, ഇവിടെ റബ്ബർ തോട്ടമാണ്. പിന്നെ നമുക്ക് അങ്ങോട്ട് പോയാലും റബ്ബർ തോട്ടം തന്നെയാണ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും അങ്ങോട്ട് പോവാം. അപ്പോൾ ഗൈസ്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് നമ്മുടെ വീടിൻ്റെ താഴെയുള്ളൊരു ബാമ്പാണ്. അതായത് ഇല്ലി മരങ്ങളാണ്. അപ്പോൾ നമ്മളിത് ഇറങ്ങി പോവുകയാണ്. ഇതേ ഇല്ലിമരം എത്തി. ഇതാണ് നമ്മുടെ ഇല്ലിമരം. കണ്ടോ, നമുക്കിത് പൊളിച്ച് നോക്കാം. ഇതൊക്കെ ഒരു പൊടി, സൈസ് പൊടിയാണ്. കണ്ടത് ഇല്ലിമരത്തിൻ്റെ ഇലയൊക്കെ ഉണ്ടാക്കും. ഇടിക്കടി മണമാണ്. കണ്ടത് ഇല്ലിമരം നമ്മളുടെ വീടിൻ്റെ താഴെയുള്ളതാണ്. കണ്ടോ, ഇവിടെ നിറച്ച് ഇല്ലിമരമൊക്കെയാണ്. അങ്ങോട്ടൊക്കെ പോയാൽ ഭയങ്കര ഇല്ലിമരമാണ്. പിന്നെ അങ്ങോട്ട് പോയാൽ ഞാൻ നേരത്തെ കാണിച്ചിട്ട് പാടം, അവിടെ ഈ നിറച്ച് കുളങ്ങളാണ്. ആ കുളങ്ങളിൽ നിറച്ച് എന്താണ് ഈ മീനുകൾ അങ്ങനെയില്ലേ, അതൊക്കെയുണ്ട്. അപ്പം ഞാൻ ഇനി അടുത്ത വീഡിയോ തന്നെ ആയിരിക്കും. ടാറ്റാ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി അടുത്ത വീഡിയോ ഞാൻ വേഗം നേടാം. അപ്പോൾ ടാറ്റാ, ബൈ. ലൈക്ക്